നിന്റെ നാമമഹത്വത്തിന് വേണ്ടി ആയിരിക്കാൻ ഇന്ന് വൽക്കാൻ നീ സഹായിക്കണം. എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കുമാറാകണമേ. തുടർന്ന് നിന്റെ കൃപ നിന്റെ ദാസനെ കൂടി വൽക്കാരം അധികാരപ്പെട്ട വചനം സംസാരിപ്പാൻ ഇന്ന് വൽക്കാൻ ഇടയാക്കി തരണം. എല്ലാ നാമമഹത്വമായിട്ട് പന്തക്കോൾ സഹായിച്ചാട്ടെ. യേശു ക്രിസ്തുവിന്റെ വലിയ നാമത്തിൽ തന്നെ ആമേൻ. പ്രൈസ് ദി ലോർഡ്. എല്ലാവർക്കും ഇരിക്കാം. ഇപ്പോൾ ദൈവത്തിന്റെ വലിയ ദാസനെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ക്ഷണിച്ചു കൊടുക്കുകയാണ്. ദൈവജനം അതിന് എഴുന്നേറ്റ് നിന്ന് ആമേൻ പറയുകയും അതിനുശേഷമായിട്ട് കർത്താവിന്റെ ദാസൻ ദൈവസഭ ഏറ്റെടുത്തതായിട്ട് ഇവിടെ പ്രഖ്യാപിക്കുകയും ദൈവദാസന്മാര് വലങ്കരങ്ങളെ കൊടുത്ത്, കൂട്ടായ്മയുടെ വലങ്കരങ്ങളെ കൊടുത്ത് അദ്ദേഹത്തോടൊപ്പമായി ചേർന്ന് പ്രവർത്തിക്കുമെന്നുള്ളതിനെ കുറിച്ച് ഇവിടെ നമ്മൾ അത് പ്രഖ്യാപിക്കുകയും ചെയ്യും. അതിനുശേഷമായിട്ട് ഒരു ഗ്രൂപ്പ് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. എല്ലാവരുടെയും ദൈവമക്കളെ എല്ലാവരെയും കൂടെ ചേർത്തും അതുപോലെ ദൈവദാസന്മാരും കർത്താവിന്റെ ദാസൻ ജിനോയും ഒരുമിച്ച് ചേർന്നുള്ളതായിരിക്കുന്ന ഫോട്ടോ എടുക്കും. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചതിന് ശേഷം ഈ സെഷൻ ആരാധനയുടെ അതിനുശേഷമായിട്ട് നമ്മുടെ ആരാധനയുടെ സെഷൻ ഇവിടെ അവസാനിപ്പിക്കുകയും തുടർന്ന് അദ്ദേഹത്തിന് ഒരു യാത്രയയപ്പ് ഈ കഴിഞ്ഞ ഒരാഴ്ചവട്ടക്കാലം നമ്മോടൊത്തായിരുന്നു. ഈ 4 ദിവസങ്ങളിലായി ശക്തമായ ദൈവത്തിന്റെ വചനത്തിൽ നിന്ന് സംസാരിക്കുകയും മാത്രമല്ല എല്ലാറ്റിനുപരിയായി നമ്മുടെ സഭയെക്കുറിച്ച് വളരെ ഭാരത്തോടെ ആ സഭയുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന ആ ദൈവദാസന് പ്രത്യേകമായി നന്ദി പറയുന്നതോടൊപ്പമായിട്ട് അദ്ദേഹത്തിന് ഒരു ചെറിയ പാരിതോഷികം ഇവിടെ കടന്നു വന്ന് അദ്ദേഹം നമ്മോടൊത്തായിരുന്നതിൽ നമ്മളുടെ ആ സ്നേഹപ്രകടനം എന്നുള്ള നിലയിൽ ഒരു സ്നേഹോപകാരമായി അദ്ദേഹത്തിനും തന്നോടൊപ്പമായി വന്നിരിക്കുന്ന മറ്റ് ബ്രദേഴ്സിനും അതേ ഒരു സ്നേഹോപകാരമായിട്ടുള്ള ഒരു പാരിതോഷികം നമ്മൾ നൽകുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അത് കൊടുത്തതിന് ശേഷമായിട്ട് അതേ പ്രാർത്ഥിച്ച് പിന്നീട് നമ്മുടെ യോഗങ്ങൾ വഴി അവസാനിപ്പിക്കുകയും തുടർന്ന് ആഹാരം ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ആ ആഹാരവും കഴിഞ്ഞതിന് ശേഷം മാത്രമേ കടന്നു പോകാവൂ. ഉച്ച കഴിഞ്ഞ് അയക്കുന്ന മീറ്റിങ്ങുകളുണ്ട്, നമുക്കറിയാം. ഉച്ച കഴിഞ്ഞ് 2 മുതൽ 4 വരെ സംയുക്തമായിരിക്കുന്ന ASSന്റെയും അതുപോലെ മിഷന്റെയും സഹോദര സമാജത്തിന്റെ ഒക്കെ മീറ്റിംഗ് സംയുക്തമായി നടക്കുകയാണല്ലോ. അതെല്ലാം പങ്കെടുത്തതിന് ശേഷം മാത്രമേ തുറന്നുള്ളതായിരിക്കും നമ്മുടെ വൈകിട്ടത്തെ കൺവെൻഷൻ ഉണ്ട്. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അറിയാവുന്നതാണ്. പ്രത്യേകിച്ച് ദൈവദാസന്മാർക്ക് ഞാൻ എൻ്റെ പ്രോഗ്രാം ഷീറ്റ് കൊടുത്തിട്ടുള്ളതാണ്. ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അത് തുറന്നുള്ളതായിരിക്കുന്ന കാര്യങ്ങൾ ഇവിടെ ഇപ്പോൾ ഇതിന്റെ പ്രോഗ്രാം ഒന്നും പറഞ്ഞിട്ടില്ല എങ്കിലും ഈ സഭായോഗത്തെ അല്ലെങ്കിൽ ഈ ആരാധനയോടുള്ള ബന്ധത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരു പ്രത്യേകമായിരിക്കുന്ന അറിയിപ്പോ പ്രോഗ്രാമോ ഒന്നും തയ്യാറാക്കിയിട്ടില്ല. മാത്രമല്ല പാസ്റ്റർ P. ജോസഫ് അവറുകളാണ് ആ കാര്യം നിർവഹിക്കേണ്ടത്. പക്ഷെ എന്തോ എനിക്ക് അതിലെ മറ്റുള്ള കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടാ. ഏതായിരുന്നാലും ആകട്ടെ, ഇന്ന് പകൽക്കാലം തുടർന്ന് കർത്താവിന്റെ ദാസൻ പാസ്റ്റർ ജിനോ ദൈവത്തിന്റെ വചനത്തിൽ സംസാരിക്കും. I am very glad to invite Pastor Gino Jennings to preach the word of God. I greet you in the name of Jesus Christ. We greet you again in the name of the Lord Jesus, the one God of the prophets and the one God of the apostles. പ്രവാചകന്മാരുടെയും അപ്പോസ്തലന്മാരുടെയും ഏകദൈവമായിരിക്കുന്ന കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വന്ദനം. Whom we thank and praise for his divine wisdom and his perfect understanding of all things. സകലത്തെയും കുറിച്ചുള്ളതായ കൃത്യമായ വ്യക്തമായ ജ്ഞാനവും വിവേകവും അറിവും നമുക്ക് തരുന്ന സർവശക്തനായ ദൈവത്തിന് നന്ദി അർപ്പിക്കുന്നു. He is the one God of creation, master of all creation. സകല സൃഷ്ടിയുടെയും ദൈവവും സകലത്തിന്റെയും നാഥനുമായിരിക്കുന്നവൻ. God alone is the true sender of all holy messengers in the scriptures. ഈ വിശുദ്ധ തിരുവെഴുത്തിലെ സകല വിശുദ്ധ പ്രവാചകന്മാർക്കും വിശുദ്ധന്മാരുടെയും കേന്ദ്ര ബിന്ദുവുമായിരിക്കുന്ന സർവശക്തനായ ദൈവത്തിന്റെ നാമത്തിൽ വന്ദനം അറിയിക്കുന്നു. We can never thank him enough for this beautiful convention that have been going on here in India. We have enjoyed all the songs and all the praises. Certainly God have been in this meeting. ഇവിടെ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നതായ ഈ വലിയ കൺവെൻഷനെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇവിടെ നടന്നതായ മനോഹരമായ ഗാനങ്ങള്, സ്തുതി, സ്തോത്രങ്ങൾ, ആരാധനകൾ സകലതും അതെ ഞങ്ങൾ ഈ ദിവസങ്ങൾ ഈ ആഴ്ചയിൽ വളരെയധികം അതെ ആസ്വദിച്ചുകൊണ്ട് ദൈവസേനയിലായിരിക്കുവാൻ കഴിഞ്ഞു. Emailing the different brothers and sisters in different parts of the world. ഇവിടുത്തെ കൺവെൻഷനെ കുറിച്ച് ഞങ്ങളുടെ ചില സഹോദരന്മാര് കേട്ടപ്പോൾ അവർ ആദ്യം ചെയ്തെന്താണെന്ന് ചോദിച്ചാൽ അവർ കമ്പ്യൂട്ടറിലേക്ക് ചെന്നിട്ട്
telecast back in America. Also, the messages that was preached here, we will put on the radio broadcast that will be heard around the world. And also, we'll put the photographs over the internet that the viewers in many parts of the world will be able to see the beautiful meeting that have taken place during this wonderful meeting. Praise God. Hallelujah. സന്ദേശത്തിന് ശേഷമായിട്ട് നമുക്കൊരു ഫോട്ടോ സെഷൻ ഉണ്ട്. എല്ലാവരുടെയും ഫോട്ടോ എടുക്കുന്നതായ ഒരു സമയമാണ്. നിങ്ങൾ ആരും അതിൽ നിന്ന് ഒഴിഞ്ഞു പോകരുതെന്നുള്ള കാര്യം പ്രത്യേകം ഓർപ്പിക്കുന്നു. ഞങ്ങൾ തിരിച്ച് അമേരിക്കയിലേക്ക് ചെന്നാൽ ഉടൻ തന്നെ ഇത് ഞങ്ങളത് ബ്രോഡ്കാസ്റ്റ് ചെയ്യും, ഞങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്നതാണ്. അത് മാത്രമല്ല, ഇവിടെ ഈ കഞ്ഞിക്കുഴി മുനിസിപ്പൽ മൈതാനത്ത് വെച്ച് നടന്നതായ ഇവിടുത്തെ ജനറൽ കൺവെൻഷൻ്റെതായ ഫോട്ടോസ് എല്ലാം ഇന്റർനെറ്റ് വഴി ഞങ്ങൾ അത് പരസ്യം ചെയ്യുന്നതുമായിരിക്കും. We want everybody, Pastor Johnson and the workers along with him. They are doing a very excellent job, and we do hope and pray that we can be a great help to you, that more can be done and add to what have already been done. Pastor Joseph. I keep thinking of Pastor Johnson, who's in England. But Pastor Joseph, he's doing an excellent job down here, and I'm pretty sure all of you are thankful for him. We want this message to spread through many parts of India. ഇന്ത്യയിലെ അനേക സ്ഥലങ്ങളിലേക്ക് ഈ സന്ദേശം കൈമാറ്റം ചെയ്യപ്പെടണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. We won't allow ourselves just to be centered in South India, but we want to move from South India to Central. Another extended family here in India. ലോകത്തിലെ മറ്റ് ഭാഗങ്ങളിലുള്ളതായ ഞങ്ങളുടെ സഹോദരന്മാർക്ക് ഇപ്പോൾ അവിടങ്ങളിൽ മാത്രമല്ല ഇന്ത്യയിലും നമ്മുടെ കുടുംബം ഉണ്ടെന്ന് അവരെ അറിയിക്കുവാനായിട്ട് എനിക്ക് മഹാസന്തോഷമാണുള്ളത്. We have another minister here in India. We've been trying to connect him and Brother Joseph together. His name is Brother Minister Joseph Yachuri, who's in another part of India, and God willing, we want to connect him along with Pastor Joseph here so we can put everybody together into one beautiful family here in this country. ഇന്ത്യയിൽ ഞങ്ങൾക്ക് മറ്റൊരു സഹോദരനും കൂടെ ഈ പ്രവർത്തനത്തോടുള്ളതായ ബന്ധത്തിൽ ചുമതല വഹിക്കുന്നുണ്ടായിരുന്നു. മറ്റൊരു പാസ്റ്റർ ജോസഫ് ആണ്. അദ്ദേഹം പാസ്റ്റർ ജോസഫ് യെച്ചൂരി എന്നാണ് അറിയപ്പെടുന്നത്. ആന്ധ്രാപ്രദേശിലുള്ളതായ പ്രിയപ്പെട്ട ദൈവദാസനെയും കഴിയുമെങ്കിൽ ഞങ്ങൾക്ക് അദ്ദേഹത്തെയും ചെന്ന് കണ്ട് അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ഒരുമിച്ച് ഇവിടുത്തെ ജോസഫും അവിടുത്തെ ജോസഫും തമ്മിൽ കണക്ട് ചെയ്ത് ഇന്ത്യയിലെ പ്രവർത്തനങ്ങൾ കൂട്ടിക്കൊണ്ടുപോകുവാനായിട്ടാണ് ഞങ്ങൾ താല്പര്യപ്പെടുന്നത്. താമസിക്കുന്നതാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന അറിവ്. Many of the brothers and sisters in the different locations have lost their lives, have lost their homes. We lost many churches, but by God's mercy, we believe we are certainly able to rebuild what have been lost. പ്രിയപ്പെട്ടവരെ, അവിടെ സുനാമിയിൽ നിരവധി ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടു, ഭവനങ്ങൾ നഷ്ടപ്പെട്ടു. With God's help and by God's permission, we're looking to accomplish everything if it be the Lord's will. അതേ കർത്താവിന്റെ ഹിതമെങ്കിൽ കർത്താവ് നമുക്ക് അനുവാദം നൽകുകയും അവന്റെ കൃപയെങ്കിൽ അതെല്ലാം വളരെ തക്ക സമയത്ത് തന്നെ ചെയ്ത് പൂർത്തീകരിക്കുവാൻ ദൈവകൃപയിൽ ഞാൻ ശരണപ്പെടുകയാണ്. Let us go to work in the book of scriptures. തിരുവചന ഭാഗത്തേക്ക് നമുക്ക് കടന്നു വരാം. The scripture teaches us in the 6th chapter of the book of Romans. റോമാലേഖനം അതിന്റെ 6-ാമത്തെ അധ്യായത്തിൽ begin at verse 1. 1 മുതലുള്ള ഭാഗത്ത് നമ്മെ തിരുവചനം പഠിപ്പിക്കുന്നത്, What shall we say then? Shall we continue in sin that grace may abound? ആകയാൽ നാം എന്തു പറയുന്നു? കൃപ പെരുകേണ്ടതിന് പാപം ചെയ്തുകൊണ്ടിരിക്ക എന്നോ? God forbid. ഒരു നാളും അരുത്. How shall we that are dead to sin live any longer therein? പാപസംബന്ധമായി മരിച്ചവരാണ് നാം ഇനി അതിൽ ജീവിക്കുന്നത് എങ്ങനെ? Know ye not that so many of us as were baptized into Jesus Christ were baptized into his death? അല്ല, യേശു ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം എല്ലാവരും
അവന്റെ മരണത്തിൽ പങ്കാളികളാകുവാൻ സ്നാനമേറ്റിരിക്കുന്നു എന്ന് നാം അറിയുന്നില്ലയോ? Therefore we are buried with him by baptism into death. അങ്ങനെ നാം അവന്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ അവനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. That like as Christ was raised up, be in the likeness of the resurrection of Jesus, we first must be buried in the same manner of Jesus. യേശുക്രിസ്തുവിന്റെ ജീവന്റെ ആ പുതുക്കത്തിൽ നടക്കുവാനായിട്ടുള്ള ഒന്നാമത്തെ പടി എന്ന് പറയുന്നത്, ഒന്നാമതായി നാം യേശുക്രിസ്തുവിനോടുകൂടെ കുഴിച്ചിടപ്പെടുക, മരിച്ച് അടക്കപ്പെടുക എന്നുള്ളതായ ദൗത്യത്തിലാണ്. To be resurrected have more than one meaning. ഉയർത്തെഴുന്നേൽക്കുക എന്നതിന് ഒന്നിലധികം അർത്ഥങ്ങളാണുള്ളത്. മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റതിന് ശേഷവും അവന്റെ കൈകാലുകൾ പിന്നീടും കെട്ടപ്പെട്ടതായിട്ടാണ് അവനെ നമ്മൾ തിരുവചനത്തിൽ കാണുന്നത്. And the napkin was still over his face even after he was resurrected from the dead. മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റതിന് ശേഷം പോലും ലാസർ ഒരു റൂമാല് കൊണ്ട് അവന്റെ മുഖം മൂടി കെട്ടപ്പെട്ടവനായിട്ടാണ് നമ്മൾ ദൈവത്തിന്റെ തിരുവെഴുത്തിലൂടെ കാണുന്നത്. The resurrection of Lazarus is symbolic to the development of God's people. ദൈവജനത്തിൻ്റെതായ ഉയർത്തെഴുന്നേൽപ്പിന്റെ ഒരു വികസന പരിപാടിയുടെ കേവലം പ്രതിരൂപാത്മകമായിരിക്കുന്ന നിഴല് മാത്രമാണ് ലാസറിന്റെ ഉയർത്തെഴുന്നേൽപ്പ്. Notice, even though he was resurrected from the dead, his face was still covered and his hands were still in bondage. നിങ്ങൾക്ക് ആ ചിത്രത്തിൽ കൂടെ കാണാൻ കഴിയുന്നുണ്ടല്ലോ, ലാസറിനെ യേശു ഉയർത്തെഴുന്നേൽപ്പിച്ചതിന് ശേഷവും ലാസറിന്റെ കൈകാലുകൾ കെട്ടപ്പെട്ടതും അവന്റെ മുഖം റൂമാലുകൊണ്ട് മൂടപ്പെട്ടവനുമായിട്ടാണ് ഇരിക്കുവാൻ കഴിഞ്ഞത്. His face being covered and his hands being bound showed that he still had some past signs of death. ഇപ്പോഴും ആ മുഖത്തെ റൂമാലി കൊണ്ടുള്ള കെട്ടും അവന്റെ കൈകാലുകളുടെ ബന്ധനവും വെളിപ്പെടുത്തുന്നത് അവന്റെ ജീവിതത്തിൽ ഇനിയും ചില മരണത്തിൻ്റെതായ ഭാഗങ്ങൾ നീങ്ങിപ്പോകുവാനായിട്ട് ഉണ്ടെന്നുള്ള കാര്യമാണ്. So what does the covering of the face of Lazarus and the binding of the hands of Lazarus represent for us today? ഇന്ന് ജീവിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ലാസറിന്റെ മുഖത്തെ കെട്ടുകളും അവന്റെ കൈകാലുകളുടേതായ ബന്ധനങ്ങളും എന്താണ് നമുക്ക് നിഴലാക്കി കാണിക്കുന്നത്? Even though God resurrect us from the world of sin, പാപത്തിൻ്റെതായ ലോകത്തിൽ നിന്ന് ദൈവം നമ്മെ ഉയർത്തെഴുന്നേൽപ്പിച്ചിട്ടുണ്ടെങ്കിലും some parts of us still need to be delivered. ഇപ്പോഴും നമ്മുടെ ജീവിതത്തിലെ ചില മേഖലകൾ, ചില ഭാഗങ്ങൾ ഇനിയും വിടുവിക്കപ്പെടേണ്ടതായിട്ടുണ്ടെന്ന് നമ്മൾ കാണാം. So the apostle Paul teaches us, I am crucified with Christ. ഇതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞ, ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. How can we be crucified with Christ? We're not nailed on a cross. നമ്മൾ ഒരു ക്രൂശിൽ നമ്മെ കൊണ്ട് നിർത്തി ആടിയടിക്കാതെ To repent and be baptized, every one of you, in the name of Jesus Christ for the remission of sins. But he preached repentance first. അതേ പെന്തക്കോസ്തു നാളിൽ അപ്പോസ്തലനായ പത്രോസ് ആദ്യമായിട്ട് എഴുന്നേറ്റ് അവൻ പ്രസംഗിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഓരോരുത്തൻ മാനസാന്തരപ്പെട്ട് താങ്കളുടെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി ഓരോരുത്തൻ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേൽക്കണമെന്നുള്ളതായിരുന്നു. എന്നാൽ ആ സ്നാനത്തിന് മുമ്പേ അവൻ പ്രസംഗിച്ച പ്രസംഗ വിഷയം മാനസാന്തരം എന്ന വിഷയമായിരുന്നു. Repentance must take place before baptism. It's no need to be baptized if you know you're not sorry about your sins. എന്റെ പ്രിയ സഹോദര സഹോദരി, നിന്റെ ജീവിതത്തെ കുറിച്ച് നിനക്കൊരു കുറ്റബോധമോ പശ്ചാത്താപമോ ഇല്ലാതെ നീ സ്നാനപ്പെട്ടത് കൊണ്ട് യാതൊരു ഗുണവും നിനക്കുണ്ടാകുന്നില്ല. സ്നാനമല്ല ആവശ്യം, മുന്നമേ നിന്റെ ജീവിതത്തിന്റെ മാനസാന്തരമായിരിക്കട്ടെ. Many are being baptized today because others are doing it, and many are not really convicted or repenting for their sins. The scripture commands us in the time of this ignorance God winked at, but now he commands all men everywhere to repent.
ദൈവം ഈ കാലങ്ങളിൽ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ജീവിതത്തിൻ്റെതായ മാനസാന്തരമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മുടെ അറിയായ്മയുടെ കാലങ്ങളെ ദൈവം ഇപ്പോൾ ലക്ഷ്യമാക്കാതെ എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് ദൈവം മനുഷ്യരോട് കൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് തിരുവഴുത്തിൻ്റെതായ യാഥാർത്ഥ്യമാകുന്നുവെന്ന് ഇന്ന് പകൽക്കാലം നമ്മൾ തിരിച്ചറിയട്ടെ. ഇങ്ങോട്ട് വന്നാട്ടെ, ഇവിടെ യാഗപീഠം തയ്യാറായി കിടക്കുകയാണ്, ഇങ്ങോട്ട് വന്നാട്ടെന്ന് പറയും. But if you truly want to be right, the preacher won't have to ask you. You will come on your own because you see the need to be delivered from your sins. എന്നാൽ നിനക്ക് വാസ്തവത്തിൽ ദൈവികമായ ഒരു വിടുതൽ ആവശ്യമാണെന്ന് നമ്മുടെ ഉള്ളം പറയുകയാണെങ്കിൽ ഒരു പ്രസംഗകൻ ആവശ്യപ്പെടുന്നത് വരെയും നീ അവിടെ കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. ആവശ്യമുള്ള വ്യക്തി സ്വബോധത്താൽ തന്നെ സ്വന്തം മനസ്സോടെ രക്ഷയുടെ അനുഭവത്തിലേക്ക് യാഗപീഠത്തിലേക്ക് അവൻ കടന്നു വരികയാണ്. അവന്റെ മനസ്സാന്തരം. Jesus said, whosoever will, let him come. You don't have to force him. You don't have to force her. If they're willing to get right, they'll come on their own. ഇന്നത്തെ പ്രസംഗകരും As we're baptized into Jesus Christ, we're baptized into his death. അല്ല, യേശു ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലയോ? The scriptures are comparing the burial of Jesus to the baptism in water. ഇവിടെ തിരുവഴുത്ത് ക്രിസ്തുവിന്റെ അടക്കത്തോട് നമ്മെ ഏകീഭവിപ്പിച്ചു താരതമ്യപ്പെടുത്തി ചെയ്തിരിക്കുന്നത് നമ്മുടെ സ്നാനത്തോട് ബന്ധപ്പെടുത്തിയാകുന്നു. Just as Jesus' whole body was എന്നുള്ളതായ നമ്മുടെ അടക്കത്തിൻ്റെതായ കല്ലറയിലേക്ക് നമ്മുടെ മുഴു ശരീരവും അത് ആളത്വപരമായി കുഴിച്ചിടപ്പെടുന്ന അനുഭവത്തിൽ നമ്മൾ എത്തിച്ചേരണം. Our resurrection from baptism is symbolic to the resurrection of Jesus from the grave. സ്നാനത്തിൽ നിന്നും നമ്മൾ എഴുന്നേറ്റ് വരുന്നത് യേശു ക്രിസ്തു തന്റെ അതേ അടക്കത്തിൽ നിന്നും എഴുന്നേറ്റ് വന്നതിൻ്റെതായ പ്രതിരൂപാത്മകമായ തെളിവാണ്. Because once we are born again, we have a new life. നമ്മൾ വീണ്ടും ജനനം പ്രാപിച്ചു കഴിയുമ്പോൾ, പുതുജീവിതം പ്രാപിച്ചു കഴിയുമ്പോൾ നമുക്കൊരു പുതിയ ജീവിതമുണ്ട്. Well, when Jesus was put to death in the flesh and spent 3 days and 3 nights in the grave, water, and Moses said, the life of all flesh lieth in the blood. ഇന്ന് പകൽക്കാലം ഞാനൊരു കാര്യം ഓർപ്പിക്കാം. യേശുവിന്റെ ശരീരത്തെ നോക്കിയാൽ അതിൽ ഒരു തുള്ളി ചോര പോലും അവശേഷിക്കുന്നില്ല. അവന്റെ വിലാപ്പുറവും അവന്റെ ഹൃദയവും കുത്തി തുളയ്ക്കപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല രക്തവും വെള്ളവും പുറപ്പെട്ടു എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിൽ അത് അവന്റെ രക്തത്തിൽ എന്റെയും നിന്റെയും പാപം അടക്കം ചെയ്യപ്പെട്ടു എന്നാണ് നാം ഇന്ന് പകൽക്കാലം അർത്ഥമാക്കേണ്ടത്. So in order for that body to live again, life had to come from somewhere. So the spirit got in that body. The spirit took the place. നമ്മുടേതായ പുതുജനനം പ്രാപിച്ച, വീണ്ടും ജനനം പ്രാപിച്ച ദൈവവൈദ്യന്റേതായ ശരീരത്തെ ഒരു മഹത്വീകരണ തേജസ്കരിക്കപ്പെട്ട ശരീരമെന്ന് തിരുവഴുത്ത് വെളിപ്പെടുത്തുന്നത്. കാരണം എന്താണെന്നറിയാമോ? നമ്മിൽ ജീവൻ നഷ്ടപ്പെട്ടു പോയ അവസ്ഥയിൽ പരിശുദ്ധാത്മാവിന്റേതായ പുതുജീവനം നമ്മിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് നിങ്ങൾക്കും ദൈവത്തിന്റെ അതേ ദൈവാനുരൂപമായി മാറുവാനുള്ള ആത്മീകമായ ഒരു ജീവൻ നമ്മിലേക്ക് അങ്കുരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. If the church want to be changed at the coming of the Lord, then the church must subject themselves to the change that God demands out of us now. ക്രിസ്തുവിന്റെ വരവെങ്കിൽ ദൈവസഭ എഴുന്നേൽക്കപ്പെടണമെങ്കിൽ, ഉണർത്തെഴുന്നേൽക്കണമെങ്കിൽ ഞാനും നിങ്ങളും ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ആത്മാവിന് കീഴ്പ്പെട്ടിരിക്കുന്നതായ ചേർന്ന് വരേണ്ടത് ഏറ്റവും ആവശ്യമായ സംഗതിയാണ്. We don't want to go through all. ക്രിസ്തു മരിച്ചിട്ട് പിതാവിന്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ of God. The old life is the Adamic life. പ്രിയപ്പെട്ടവരെ, പുതുജീവൻ ഒരു ദൈവിക ജീവനും പഴയ ജീവിതം ആദാമ്യ ജീവനുമാണ് നമ്മെ വെളിപ്പെടുത്തുന്നത്. When Adam was in the Garden of Eden and was seduced and tricked until he fell from the law of God, sin made its introduction. Sin made its impact into the world. ആദാം അതേ ഏദൻ തോട്ടത്തിലായിരുന്നപ്പോൾ അവൻ ഉപായത്താൽ വഞ്ചിക്കപ്പെട്ട് ചതിക്കപ്പെട്ട്
പാപത്തിന് ഭൂമിയിലേക്ക് പ്രവേശനം നൽകപ്പെടുന്നത് വരെയുമുള്ളതായ കാര്യങ്ങളിൽ ദൈവത്തിന്റെ കൽപ്പനകളിൽ നിന്ന് അവൻ അകന്നു പോകാതിരിക്കണമെന്നുള്ളതായിരുന്നു ദൈവത്തിന്റെ കൽപ്പന. പക്ഷേ ദൈവത്തിന്റെ കൽപ്പനയോട് മറുതലിച്ച് അവൻ പാപത്തെ ലോകത്തിലേക്ക് പ്രവേശിപ്പിച്ചു. The scripture says, by one man sin entered into the world, and death by sin, so that death passed upon all men, for they all had sinned. വചനം പറയുന്നത് ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിലേക്ക് പ്രവേശിച്ചു. അത് ഏക മനുഷ്യനായ ആദാമിൽ കൂടിയാണ് പാപം ലോകത്തിലേക്ക് പ്രവേശിച്ചത്. The scripture says death reigned. So if death reigned, the book says the sting of death is sin. The sting of death is sin. തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നത് പാപം നമ്മുടെ മർത്യ ശരീരങ്ങളിൽ മേൽ വാണുകൊണ്ടിരിക്കുകയാണ്. അതേ, പാപത്തിൻ്റെതായ വിഷമുള്ളെന്ന് പറയുന്നത്, മരണത്തിന്റെ വിഷമുള്ളെന്ന് പറയുന്നത് അത് പാപമാണ്. അതുകൊണ്ടാണ് അതേ ദൈവത്തിന്റെ ദാസൻ ചോദിച്ചത്, നിന്റെ മരണമേ, നിന്റെ ജയം എവിടെ? പാതാളമേ, നിന്റെ അതേ വിഷമുള്ളവിടെ? Of the old life. We don't want nothing to keep us from making the first resurrection, when God will present unto himself a holy, righteous people to reign with him throughout eternity. നമ്മുടെ ജീവിതത്തിൽ ഒരാളുടെ പോലും ജീവിതത്തിൽ ആ പഴയ ആദാമ്യ പ്രകൃതി കുടികൊള്ളുവാൻ ഇടം കൊടുക്കരുത്. നമ്മിൽ ദൈവത്തിൻ്റെതായ പുതുജീവന്റെ ശക്തി പകരപ്പെടുന്നതാ, ആ ഒഴുകപ്പെടുന്നതായ അനുഭവം ഇന്ന് പകലക്കാലം ഉണ്ടാകണം. നാം ക്രിസ്തുവിനോട് കൂടെ ദൈവസന്നിധിയിൽ നിത്യം വാഴേണ്ടവരാണെന്നാണ് ദൈവം നമ്മെ കുറിച്ച് എല്ലാവരെയും കുറിച്ച് ഓർപ്പിക്കുന്നത്. If I have to suffer pain to live with God, then let me suffer pain. അതെ, ഞാൻ കർത്താവിനോടുകൂടെ എനിക്ക് വേദനയോടെ വാഴുവാൻ കഴിയുന്നില്ലെങ്കിൽ എനിക്ക് വേദനയില്ലാതെ അവനോടുകൂടെ വാഴുവാൻ സാധ്യമല്ല. If I have to go to jail to live with God, then let me go to jail to live with God. പ്രിയപ്പെട്ടവരെ, കർത്താവിനോടുകൂടെ വാഴേണ്ടതിന് ഞാൻ ജയിലിൽ പോകേണ്ടതായി വന്നാൽ അവിടെ ഞാൻ കർത്താവിനോടുകൂടെ ജയിലിൽ ഞാൻ വാഴുവാൻ തന്നെ ഇടയാകണം. If I have to be persecuted to live with God, then allow me to be persecuted. ദൈവത്തോടുകൂടെ വാഴേണ്ടതിന് ഞാൻ ഉപദ്രവം ഏൽക്കേണ്ടതായിട്ടാണ് വരുന്നതെങ്കിൽ നിശ്ചയമായി ഞാൻ ഉപദ്രവം ഏൽക്കപ്പെടേണ്ടതായിട്ടുണ്ട്. These things come in our life to test our sincerity and test our commitment, because if we say we love God, if you love a thing, you must be committed to that thing. നാം ദൈവത്തെ സ്നേഹിക്കുന്നവരാണെന്ന് പലപ്പോഴും കൂടെ പറയുന്നവരാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിലെ കഷ്ടതകളെ, ഉപദ്രവങ്ങളെ, പ്രയാസങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെതായ ആ കമ്മിറ്റ്മെന്റിനെ, ആ സമർപ്പണത്തെ, ദൈവത്തോടുള്ള നമ്മുടെ സ്നേഹത്തെ ഇന്ന് പകൽക്കാലം ശോധന കഴിക്കുവാനുള്ളതായ സംഗതികൾ അത്രേ. When a man loves his wife, he's committed to his wife. ഒരു ഭർത്താവ്, ഒരു മനുഷ്യൻ തന്റെ ഭാര്യയെ സ്നേഹിച്ചാൽ അവളോട് സമർപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. If we love God, then we must be committed to God through every circumstance. ദൈവത്തെ നമ്മൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ സാഹചര്യങ്ങളിലും നാം ദൈവത്തിന് സമർപ്പണമുള്ളവരാകണം. Many people in America are spoiled. അമേരിക്കയിൽ അനേക ആളുകൾ ഇപ്പോൾ നശിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. They take everyday life for granted. എല്ലാ ദിവസത്തെയും ജീവിതത്തെ അവര് വളരെ എന്തോ രസം നടക്കുന്ന പോലാണ് അവരിപ്പോ കാണുന്നത്. There are many people in America that have plenty. ധാരാളം പണമുള്ള ഒരുപാട് ആളുകൾ അമേരിക്കയിലുണ്ട്. And there are those in America that don't have any. എന്നാൽ അപ്പോൾ തന്നെ ഒന്നുമില്ലാത്തവരും അമേരിക്കയിലുണ്ട്. Whether have much or whether have little, one must stay with God in all circumstances. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ധാരാളമുണ്ടെങ്കിലും ഒന്നുമില്ലെങ്കിലും നമ്മൾ എല്ലാ പരിതസ്ഥിതിയിലും കർത്താവിനോട് പറ്റിച്ചേർന്ന് നിൽക്കുന്നവരായി നമ്മൾ മാറണം.